welcome to our channel റിയൽ റിവ്യൂസ് വിത്ത് ഹിതാകിരൺ. ഞാനിന്ന് കുട്ടികളെ കൊണ്ട് ഇൻട്രൊഡക്ഷൻ പറയിപ്പിച്ചത് ഇന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫാം ഹൗസിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതുപോലുള്ളൊരു ബോക്സിലാണ് കേട്ടോ ഫാം ഹൗസ് വരുന്നത്. ഇത് 3+ ഏജ് മുതൽ 13 ഇയേഴ്സ് വരെയുള്ള ഗേൾസിനും ബോയ്സിനും ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും കളിക്കാൻ പറ്റുന്ന ഒരു ഫാം ഹൗസാണ്. ഇതിൻ്റെ കവറിൻ്റെ പുറത്ത് തന്നെ പൈപ്പിൻ്റെ ഡയമെൻഷൻസും എങ്ങനെയാണ് ഈ ടെൻറ്റ് അസംബിൾ ചെയ്യാന്നുള്ളതും ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ബോക്സിനുള്ളിലായി 90.8 സെൻറ്റിമീറ്റേഴ്സിൻ്റെ 4 പൈപ്പുകൾ വരുന്നുണ്ട്. 68.5 സെൻറ്റിമീറ്റേഴ്സിൻ്റെ 2 പൈപ്പുകൾ വരുന്നുണ്ട്. മീഡിയം സൈസിലുള്ള 63.2 സെൻറ്റിമീറ്റേഴ്സിൻ്റെ 4 പൈപ്പുകൾ വരുന്നുണ്ട്. ഏറ്റവും സ്മോൾ സൈസിലുള്ള 48 സെൻറ്റിമീറ്റേഴ്സിൻ്റെ 4 പൈപ്പുകളും വരുന്നുണ്ട്. അടുത്തത് കണക്റ്റേഴ്സാണ്. 135 ഡിഗ്രി ആംഗിളിലുള്ള ഗ്രീൻ കളറിലുള്ള 4 കണക്റ്റേഴ്സ് ഉണ്ട്. 90 ഡിഗ്രി ആംഗിളിലുള്ള ഓറഞ്ച് കളറിൻ്റെ 6 കണക്റ്റേഴ്സും ഉണ്ട്. അടുത്തത് വരുന്നത് ടെൻറ്റ് ഹൗസിൻ്റെ മെയിൻ പാർട്ടായിട്ടുള്ള ക്ലോത്താണ്. ഇതൊരു പോളിസ്റ്റർ ക്ലോത്താണ്, മാത്രമല്ല വാട്ടർ പ്രൂഫും ആണ്. കൺസ്ട്രക്ഷൻ്റെ ഓർഡർ പറയുന്നതിന് മുൻപ് ക്ലിയർ ആയിട്ട് ഒരു ഐഡിയ പറഞ്ഞു തരാം. ഏറ്റവും ലാർജ് സൈസിലുള്ള പൈപ്പിനെ ഞാൻ ബ്ലൂ ആയിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത്. അത് ബേസിൽ 2 വെക്കണം, മിഡിലിൽ 2 വരും, ഏറ്റവും ടോപ്പിൽ 1 വരും. അതിനുശേഷം ലാർജ് സൈസിൻ്റെ തൊട്ട് താഴെയായിട്ട് 2 പൈപ്പുകൾ വരുന്നുണ്ട്. അത് ഏറ്റവും ബേസിലാണ് 2 ഫിക്സ് ചെയ്യേണ്ടത്. അത് ഓറഞ്ച് കളറിലായിട്ടാണ് ഞാൻ റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം മീഡിയം സൈസിലുള്ള 4 പൈപ്പുകളുണ്ട്. അത് പിങ്ക് കളറിലാണ് ഞാൻ റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് ഈ ടെൻറ്റ് ഹൗസിൻ്റെ മെയിൻ കോർണേഴ്സിൽ വരുന്ന 4 പൈപ്പുകൾ. ഏറ്റവും ലാസ്റ്റിലായിട്ട് റൂഫാണ് കൺസ്ട്രക്ട് ചെയ്യേണ്ടത്. അതിനായി നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ചെറിയ പൈപ്പുകളാണ് യൂസ് ചെയ്യേണ്ടത്. ഞാനിവിടെ ഗ്രീൻ കളറിലാണ് ചെറിയ പൈപ്പുകൾ റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത്. അത് റൂഫിലായി 4 ഫിക്സ് ചെയ്യണം. ഇനി നിങ്ങൾ കാണുന്ന ഈ വീഡിയോയുടെ ഓർഡർ അനുസരിച്ച് നിങ്ങൾക്ക് ടെൻറ്റ് കൺസ്ട്രക്ട് ചെയ്ത് തുടങ്ങാം. ഇതിൽ ഞാൻ OC എന്ന് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഓറഞ്ച് കളറിലുള്ള കണക്ടറിനെയാണ്. GC എന്ന് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഗ്രീൻ കളറിലുള്ള കണക്ടറിനെയാണ്. ഇതോടുകൂടി ടെൻറ്റിൻ്റെ മെയിൻ സ്ട്രക്ചർ പൂർത്തിയായി. അതിനുശേഷം ഈ കാണുന്ന ക്ലോത്ത് മെയിൻ സ്ട്രക്ചറിന് പുറത്തായിട്ട് നമ്മൾ കവർ ചെയ്യണം. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നത് ടെൻറ്റിൻ്റെ 4 സൈഡുമാണ്. എല്ലാം നല്ല സെക്യൂറായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ടെൻറ്റിൻ്റെ ഡോറായി കൊടുത്തിട്ടുള്ള ആ ക്ലോത്ത് നമ്മുടെ ആവശ്യാനുസരണം മുകളിലോട്ട് ഫോൾഡ് ചെയ്ത് ടൈ ചെയ്ത് വെക്കാൻ സാധിക്കും. ഒരേ സമയം 2 കുട്ടികൾക്ക് ഒരുമിച്ചിരുന്ന് കളിക്കാനുള്ള സ്പേസ് ഈ ഒരു ഫാം ഹൗസിൻ്റെ ഉള്ളിലുണ്ട്. മാത്രമല്ല കുട്ടികളെ കൊണ്ട് അസംബിൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടെൻറ്റ് ഹൗസ് ആയതുകൊണ്ട് തന്നെ അതവർക്ക് വലിയൊരു ഫണ്ണായി മാറും. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രോഡക്റ്റ് ലിങ്ക് ഉണ്ട്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ബൈ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ അടിക്കണേ. കുട്ടികളുടെ കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കണക്ഷനെല്ലാം റിമൂവ് ചെയ്ത് ബോക്സിലിട്ട് സുരക്ഷിതമായിട്ടൊരു സ്ഥലത്തെടുത്ത് വയ്ക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇത്രയധികം സ്പേസ് പോയി എന്നുള്ളൊരു തോട്ട് നമുക്ക് ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇതുപോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള റിവ്യൂസും വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേരുന്നു. ഹാവ് എ നൈസ് ഡേ. ബൈ.